ഞാൻ ഡോക്ടർ സജ്ന തയ്യിൽ, സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ്, ആസ്റ്റർ മിംസ്, കോട്ടക്കൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വെജൈനൽ ബേർത്ത് ആഫ്റ്റർ സിസേറിയൻ സെക്ഷൻ, അതായത് സിസേറിയന് ശേഷമുള്ള സുഖപ്രസവത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇതിനെ നമ്മൾ ഷോർട്ടായി വിബാക്ക് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു, സെക്കൻഡ് നോർമൽ ഡെലിവറി സാധ്യമാണോ എന്ന്. തീർച്ചയായും കുറേ പേരിലൊക്കെ ഇത് സാധ്യമാണ്, എല്ലാവരും ഇല്ലെങ്കിലും. വിബാക്കിൻ്റെ സക്സസ്സിനെ ഡിസൈഡ് ചെയ്യുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, എന്തിനു വേണ്ടിയാണ് ആദ്യത്തെ സിസേറിയൻ ചെയ്തത്. അതായത് പലപ്പോഴും പ്രസവത്തിന് ബുദ്ധിമുട്ടില്ലാതെ തന്നെ വേറെ ചില സിറ്റുവേഷൻസിൽ നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന്, പെട്ടെന്ന് കുഞ്ഞിൻ്റെ മിടിപ്പ് കുറഞ്ഞു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞിന് കട്ടിയിൽ മഷിയിളകി ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, പൊക്കൾ കൂടി ചാടി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല വളർച്ചക്കുറവും വെള്ളക്കുറവും രക്തോട്ടക്കുറവും ഉണ്ടെങ്കിൽ, ഈ പല സിറ്റുവേഷൻസിലും നമുക്ക് കുഞ്ഞിൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സിസേറിയന് പോകേണ്ടി വരും. അതേപോലെ മറു താഴെയാണെങ്കിൽ, അതായത് പ്ലാസൻ്റ പ്രീവിയ, മറു പൊട്ടി വയറിനകത്ത് ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ, അതായത് അബ്രപ്ഷ്യോ പ്ലാസൻ്റ, അതേപോലെ കുഞ്ഞിൻ്റെ പൊസിഷൻ അബ്നോമൽ ആണെങ്കിൽ, അതായത് കുഞ്ഞ് നേരെ തലഭാഗം താഴേക്ക് വന്ന് കിടക്കുന്നതിന് പകരം ഊരഭാഗം ആണ് താഴേക്കുള്ളെങ്കിൽ, അതിനെ നമ്മൾ ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്നാണ് പറയുക. അല്ലെങ്കിൽ കുഞ്ഞ് വിലങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ട്രാൻസ്ഫേഴ്സ് പ്രസൻറ്റേഷൻ എന്നാണ് പറയുക. അപ്പോൾ ഈ സിറ്റുവേഷൻസിലൊക്കെ പലപ്പോഴും സിസേറിയൻ തന്നെ വേണ്ടി വരും. പിന്നെ ചിലപ്പോൾ അമ്മയുടെയോ കുഞ്ഞിൻ്റെയോ ജീവന് തന്നെ ആപത്തായ സ്ഥിതിയിൽ, ഉദാഹരണത്തിന് ബി പി കൂടുകയാണെങ്കിൽ, ബി പി വളരെ കൂടി, അപസ്മാരം പോലെ, അല്ലെങ്കിൽ ഹെൽത്ത് സിൻഡ്രോം, ഈ കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇങ്ങനെ പല സിറ്റുവേഷൻസിനും പ്രസവത്തിന് പറ്റിയ പേഷ്യൻസിനെ തന്നെ നമുക്ക് ചിലപ്പോൾ സിസേറിയന് വിധേയരാക്കേണ്ടി വരും. ഇവർക്ക് നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ ഈ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നോർമൽ പ്രസവത്തിന് കുറേ കൂടെ നല്ല സാധ്യതയുണ്ട്. അങ്ങനെ പ്രോപ്പർലി സെലക്ട് ചെയ്ത ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ 70 മുതൽ 75% വരെ വിബാക്കിന് സക്സസ് റേറ്റ് ഉണ്ട്. എന്നാൽ അതേസമയം ആദ്യത്തെ പ്രസവം വളരെയധികം പ്രസവത്തിന് ട്രൈ ചെയ്ത് കുറേ നേരം വേദന സഹിച്ച് പിന്നെ കുഞ്ഞ് ഇറങ്ങി വരാതിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ആ ഇറങ്ങി വരാതിരിക്കുന്നത് അമ്മയുടെ ഇടുപ്പെല്ലിൻ്റെ വിസ്താരക്കുറവ് കൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഡേറ്റ് ആയിട്ടും വേദനയ്ക്ക് മരുന്ന് വെച്ചിട്ടും ഡേറ്റ് കഴിഞ്ഞിട്ടും വേദന തുടങ്ങാതെ, ഗർഭപാത്രം വികസിക്കാതെ, കുഞ്ഞിറങ്ങി വരാത്ത, സെർവിക്കൽ ഡിസ്റ്റോഷ്യ പോലെയുള്ള സിറ്റുവേഷൻസ്, ഈ സിറ്റുവേഷൻസിലൊക്കെ ചിലപ്പോൾ നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരും. അപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഇവരിൽ നോർമൽ ഡെലിവറിക്കുള്ള സാധ്യത കുറവാണ്. തീരെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കുറവാണ്. കാരണം ചിലപ്പോൾ കുഞ്ഞിൻ്റെ തല അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും അത് പ്രോഗ്രസ് ചെയ്യാത്തത്. എന്നാലും നേരത്തെ പറഞ്ഞ സിറ്റുവേഷനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പേഷ്യൻറ്റിന് ആദ്യം മുമ്പ് ഒരു വെജൈനൽ ഡെലിവറി സിസേറിയന് മുന്നെയോ ശേഷമോ ആയി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലും നോർമൽ ഡെലിവറിക്കുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് താനേ പ്രസവവേദന തുടങ്ങി ഗർഭപാത്രം തുറക്കുകയാണെങ്കിൽ, അതായത് മരുന്നൊന്നും വെക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ പ്രോഗ്രസ് ചെയ്യുകയാണെങ്കിൽ അവരിലും സുഖപ്രസവത്തിനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ഡേറ്റ് ആയിട്ടും ഒരു വികസനമോ അല്ലെങ്കിൽ വേദനയോ ഒന്നുമില്ലാതെ കുഞ്ഞിറങ്ങാതെ നിൽക്കുകയാണെങ്കിൽ അവരിൽ പ്രസവത്തിനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പേഷ്യൻറ്റിനെയും ബൈസ്റ്റാൻഡറോടും നമ്മൾ വിശദമായി സംസാരിച്ചതിന് ശേഷമാണ് ഡെലിവറിക്ക് വയ്ക്കാറുള്ളത്. അതായത് പ്രോപ്പർ കൗൺസിലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബിക്കോസ് ഇതിനകത്ത് ഒരു കോംപ്ലിക്കേഷൻ വരാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് സ്കാർ റപ്ച്ചറാണ്. അതായത് മുമ്പത്തെ സ്റ്റിച്ച് വിട്ടുപോകുന്നത്. ഈ സ്റ്റിച്ച് വിട്ടുപോയി കഴിഞ്ഞാൽ വയറ്റിൽ നിന്നും കുട്ടിക്ക് പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതേക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയും അതേപോലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കണ്ടാൽ വളരെ എമർജൻസിയായി സിസേറിയൻ വേണ്ടി വരുന്നതിൻ്റെ ആവശ്യകതയെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ സ്റ്റിച്ച് പൊട്ടുന്നതിനുള്ള ഒരു സാധ്യത 1% അതായത് 100 പേരെ ഡെലിവറിക്ക് വയ്ക്കുമ്പോൾ അതിൽ ഒരാൾക്കാണ് സ്റ്റിച്ച് പൊട്ടുന്നതിന് സാധ്യതയുള്ളത്. പക്ഷേ വേറെ ചില കണ്ടീഷൻസിൽ, അതായത് ഗർഭപാത്രത്തിലിടുന്ന സ്റ്റിച്ച് സാധാരണയായി വിലങ്ങനെയാണ് ഇടാറുള്ളത്, അത് കുത്തനെ ഇടേണ്ടി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്റ്റിച്ച് കുഞ്ഞിനെ ഡെലിവറി ചെയ്യിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാരണം മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് ചിലപ്പോൾ പോവാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആദ്യത്തെ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പേഷ്യൻറ്റിന് വൂണ്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ടോ അതിൽ കൂടുതലോ സിസേറിയൻസ് ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ മുമ്പൊരു സ്കാർ റപ്ചർ, ഹിസ്റ്ററി ഓഫ് ഒരു സ്കാർ റപ്ചർ ഉണ്ടെങ്കിൽ, അപ്പോൾ ഈ സിറ്റുവേഷൻസിലെല്ലാം സാധാരണത്തെക്കാളും സ്റ്റിച്ചിന് കംപ്ലയിൻറ്റ് വരുന്നതിനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിന് എന്തെങ്കിലും പ്രോബ്ലം വരുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ പേഷ്യൻറ്റിനെ ക്ലോസ് ആയിട്ട് തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പ്രസവവേദന വന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെയാണ് മോണിറ്റർ ചെയ്യാറുള്ളത്. ഹൃദയമിടിപ്പിൻ്റെ റേറ്റ് പെട്ടെന്ന് വളരെ കൂടുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് കുറയുകയോ, അമ്മയുടെ ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ, സ്റ്റിച്ചിൻ്റെ സ്ഥലത്ത് നല്ല വേദന പറയുകയോ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു ബൾജ് പോലെ കാണുകയോ, അല്ലെങ്കിൽ താഴെ കൂടെ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയോ, ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ സ്റ്റിച്ചിന് കംപ്ലയിൻറ്റ് വരുന്നതിൻ്റെ സൂചനയാവാം.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യാറില്ല, എമർജൻസി ആയി തന്നെ സിസേറിയൻ എടുക്കും. അങ്ങനെ നമ്മളൊരു എമർജൻസി ആയി ഒരു സിസേറിയൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന്, അതായത് ഒരു 10-15 മിനിറ്റിനകം തന്നെ കുഞ്ഞിനെ പുറത്തെടുക്കാവുന്ന സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ മാത്രമേ ഈ വിബാക്കിന് വയ്ക്കാൻ പാടുള്ളൂ. അതായത് ഫുൾ ടൈം 24 hours ഗൈനക്കോളജിസ്റ്റ്, അനസ്തറ്റിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, അതേപോലെ തന്നെ ബ്ലഡ് ബാങ്ക് ഫെസിലിറ്റി, ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വിബാക്കിന് വയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞിന് കുഴപ്പമില്ലാത്ത രീതിയിൽ സേവ് കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ. സ്റ്റിച്ചിന് കംപ്ലയിൻറ്റ് വരാൻ സാധ്യത കൂടുതലുള്ള സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പ്രോപ്പർലി ഡോക്യുമെൻ്റ് ചെയ്ത് വയ്ക്കും മിക്കവാറും. ആദ്യത്തെ സിസേറിയൻ ചെയ്യുമ്പോഴത്തേന് അതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഇപ്പോൾ സ്റ്റിച്ച് വളരെ കൂടുതലാണെങ്കിൽ, വെർട്ടിക്കലാണെങ്കിൽ, അതേപോലെ തികയാതെ സിസേറിയൻ ചെയ്യുകയാണെങ്കിലും, തികയാതെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചിലപ്പോൾ ഒരു 5-6 മാസത്തിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പോൾ കുഞ്ഞിനെ സർജറി ചെയ്ത് പുറത്തെടുക്കേണ്ടി വരാറുണ്ട്, 6 മാസം അല്ലെങ്കിൽ 7 മാസത്തിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ആ സ്റ്റിച്ചിനും കുറച്ച് ഉറപ്പ് കുറവ് തന്നെയായിരിക്കും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പ്രോപ്പറായി കൗൺസിൽ ചെയ്ത് എല്ലാ കേസുകളും അസസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ കേസ് പ്രസവത്തിന് വെക്കുന്നത് എങ്കിൽ 70 മുതൽ 75% വരെ വിജയസാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വളരെ ശക്തിയേറിയ മെഡിസിൻസ് ഒന്നും നമ്മൾ വേദന തുടങ്ങാനായി വെക്കില്ല. വളരെ സ്ലോ ആയി വേദന കൂട്ടിക്കൂട്ടി കൊണ്ടുവന്ന് ഡെലിവറിക്ക് ട്രൈ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വെജൈനൽ ബർത്ത് ആഫ്റ്റർ സിസേറിയൻ സെക്ഷനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ആസ്റ്റർ മിംസ് കോട്ടക്കൽ, വി വിൽ ട്രീറ്റ് യു വെൽ.